നാടുകാണി ചുരത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയാണത്. അവിടെ തമിഴ്നാട് ഭാഗത്തു നിന്നുള്ള വണ്ടി വന്ന് നിൽക്കുന്നു. ആളുകൾ ഇതിൽ നടന്ന് കയറി വന്ന് ഇതിലങ്ങനെ താഴേക്ക് ഇറങ്ങിയിട്ട് പോകണം. അങ്ങനെ അവിടെ കുറച്ച് വണ്ടി നിർത്തി കാണാം. ഇത് നമ്മളെ കേരള സൈഡിൽ നിന്നുള്ള വണ്ടികൾ. ഇത് ഇവിടെ മുകൾ ഭാഗത്തു നിന്നുള്ള കല്ലുകളൊന്നായിട്ട് ഇടിഞ്ഞ് വന്നിട്ട് ഇവിടുന്ന് ഇടിഞ്ഞ് വന്ന് ഇതിവിടെ താഴെ ഒന്ന് പതിക്കുകയാണ് ചെയ്തത്. റോട്ടിലേക്ക് വന്ന് പതിക്കുകയാണ് ചെയ്ത് മണ്ണും കല്ലും. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പോവാണ്.